ചില സ്ഥലങ്ങളും അവിടുത്തെ വ്യക്തികളും നമ്മുടെ മനസ്സിൽ കയറിക്കൂടും. വീണ്ടും അവിടേക്ക് പോകാൻ നമ്മൾ ആഗ്രഹിക്കുകയും ചെയ്യും. അത്തരത്തിൽ മനസ്സിൽ കയറിക്കൂടിയ ഒരിടമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. സാധാരണ രീതിയിലുള്ള ഡൈനിങ് ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലൊരു ആംബിയൻസും, അതല്ല കുറച്ച് വ്യത്യസ്തമായ ഒരു ആംബിയൻസ് ആഗ്രഹിക്കുന്നവർക്ക് അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ വ്യത്യസ്തമായ ഒരു ആംബിയൻസും രണ്ടും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഭക്ഷണത്തോടൊപ്പം ഇവിടുത്തെ സർവീസും സ്റ്റാഫിന്റെ പെരുമാറ്റവും ഒക്കെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെടും. നമ്മൾ ആദ്യം ട്രൈ ചെയ്തത് ഇവിടുത്തെ സ്പെഷ്യൽ ഡ്രാഗൺ അൽഫാം. സ്പെഷ്യൽ സോസും നട്ട്സ് ഒക്കെ ആഡ് ചെയ്ത ഒരു കിഡിലൻ അൽഫാം മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ചിക്കൻ ബാർബിക്യൂ, ചിക്കൻ 65, സ്പെഷ്യൽ ചില്ലി ചിക്കൻ, പിന്നെ ചിക്കൻ ഫ്രൈഡ് റൈസ്, ഇതൊക്കെയാണ് നമ്മൾ ട്രൈ ചെയ്തത്. എല്ലാം നന്നായിരുന്നു. റെസിപ്പീസിന്റെ ഒക്കെ സൂത്രധാരനെ നമ്മൾ പരിചയപ്പെട്ടു. അത് ഇദ്ദേഹമാണ് രതീഷേട്ടൻ. സ്പോട്ട് വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ് ഹാപ്പി ഡൈൻ റെസ്റ്റോറന്റ്. വീണ്ടും കാണാം. കാണുന്നവരേക്കും ബൈ ഫ്രം ARK വ്ലോഗ്സ്.